ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ഹനാസ് ഫുഡ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് സോയ ചങ്ക്സ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ടിഫിനായിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് സോയ ചങ്ക്സ് എടുക്കുക. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം വെള്ളം കളയാം. ഇനി അത് മാറ്റി വെക്കാം. നമുക്കതിലേക്കുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. വെളുത്തുള്ളി വഴറ്റിയതിന് ശേഷം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് 2 സവാള കനല്ലാതെ അരിഞ്ഞതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു പിടി കറിവേപ്പിലയും മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കാം. സവാള വാടിയതിനു ശേഷം അതിലേക്ക് ചെറിയ 2 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഉടച്ചതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി വേണമെങ്കിൽ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ചെറിയ ചൂടുള്ള വെള്ളം 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. അതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം അത് തുറന്ന് നമ്മൾ നേരത്തെ തിളപ്പിച്ചൂറ്റിയ സോയ ചങ്ക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. സോയ ചങ്ക്സ് ഒക്കെ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സോയ ചങ്ക്സ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. താങ്ക്